പൊട്ടാത്തെ? പൊട്ടിക്കണ്ട. അതെന്താ പൊട്ടിച്ചോ? പൊട്ടിക്കണ്ടെന്നല്ലേ പറഞ്ഞേ. എടാ, ഇങ്ങനെ വിരല് പൊട്ടിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലേ പ്രശ്നമാണ്. അതെന്താ? നമ്മുടെ ജോയിന്റിലെ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, സൈനോവിയൽ ഫ്ലൂയിഡ്. എന്തെങ്കിലും പ്രഷർ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ അതിനുള്ളിൽ ചെറിയ ബബിൾസ് ഒക്കെ ഫോം ആകും. ആ ബബിൾസ് ബേസ്റ്റ് ആവുന്ന സൗണ്ടാണ് ഈ വിരല് പൊട്ടിക്കുമ്പോൾ കേൾക്കണത്. പിന്നെ ചിലർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ ആർത്രൈറ്റിസ് വരും എന്നുള്ളത്. അങ്ങനെയൊന്നും വരില്ല. പക്ഷേ നീ ഇത് ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഉണ്ട്, ഫ്രീ ആയിട്ടുള്ള മൂവ്മെന്റ് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അധികം പ്രഷർ കൊടുത്ത് സ്ട്രെച്ച് ഒന്നും ചെയ്യരുത്, ലിഗമെന്റ് ഏറാനും ചാൻസസ് ഉണ്ട്. മോനെ, ഇത് പലർക്കും അറിയാത്തൊരു ഇൻഫർമേഷൻ ആണ്. ഇത് എന്തായാലും ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും. Are you ready to lose 5 kg in a healthy way? Comment your target weight.